أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، الصلاة والسلام على أشرف المخلوقين وآل كل والصحابة أجمعين، أما بعد. قال نبينا محمد صلى الله عليه وسلم: السعي على الأرملة والمساكين كالمجاهدين في سبيل الله. صدق رسول الله. ഏറ്റവും ആദരം നിറഞ്ഞ ഈ വേദിയിലും സദസ്സിലുമായി സന്നിഹിതരായ ഉലമാക്കളെ, ആദരണീയരായ സാദാത്തുക്കളെ, നല്ലവരായ സഹോദരന്മാരെ, മുഅ്മിനുകളെ, സ്നേഹനിധികളായ മുത്തഅല്ലിമുകളെ, ഉമ്മ സഹോദരിമാരെ, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. മഹാനായ ടി ടി ഉസ്താദിൻ്റെ അനുസ്മരണാർത്ഥം സംഘടിപ്പിക്കപ്പെട്ട ഈ മഹത്തായ സമ്മേളനം ഇന്നലെ മുതൽ ആരംഭിച്ച നമ്മുടെ സമ്മേളനം ഉസ്താദിൻ്റെ പ്രഭാഷണത്തിന് വേണ്ടി കാത്തിരിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ വേളയിൽ ഞാൻ കൂടുതലൊന്നും സംസാരിക്കുന്നില്ല. മഹാനായ ടി ടി ഉസ്താദ് വലിയ ദീർഘദൃഷ്ടിയുള്ള മഹാനുഭാവനായിരുന്നു എന്ന് മഹാനവറുകൾ സംവിധാനിച്ച ഈ വിദ്യാഭ്യാസ സ്ഥാപന സമുച്ചയങ്ങൾ കാണുമ്പോൾ നമുക്കെല്ലാം ബോധ്യമാകുന്നുണ്ട്. ഇങ്ങനെയൊരു സ്ഥാപനം നിർമ്മിക്കുന്ന ഘട്ടത്തിൽ ഇവിടെയൊക്കെ പഠിക്കാൻ ആളെത്തുമോ, ആവശ്യമുണ്ടാകുമോ എന്ന് സംശയിക്കപ്പെട്ടിരുന്ന ഒരു കാലത്തു നിന്ന് ഇനിയും വിപുലമായ സംവിധാനങ്ങളെ കുറിച്ച് ആലോചിക്കേണ്ട രൂപത്തിലേക്ക് ടി ടി ഉസ്താദിൻ്റെ ആ മഹനീയമായ ദീർഘദൃഷ്ടിയുടെ നിദർശനങ്ങളാണ് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അള്ളാഹുവിൻ്റെ ഉലമാക്കൾ, പണ്ഡിതന്മാർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരെ കുറിച്ച് പഠിപ്പിച്ചതു തന്നെ ഉലമാ ഉമ്മത്തീക അംബിയായി ബനി ഇസ്രായീൽ, ബനു ഇസ്രായീൽ സമൂഹത്തിലെ പ്രവാചകന്മാരുടെ ദൗത്യം നിർവഹിക്കുന്ന ആളുകളാണ്, ആ ഒരു സ്ഥാനമലങ്കരിക്കുന്നവരാണ് എൻ്റെ ഉമ്മത്തിലെ പണ്ഡിതന്മാർ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച ഹദീസ് നമ്മളേവരും നിരന്തരം കേട്ടുകൊണ്ടിരിക്കുന്ന ഹദീസാണ്. ബനു ഇസ്രായേൽ സമൂഹത്തിലേക്ക് ധാരാളം പ്രവാചകന്മാരെ അള്ളാഹു നിയോഗിച്ചിട്ടുണ്ട്. മുർസലുകളാകുന്ന മഹാനായ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അടക്കമുള്ള റസൂലുകൾക്ക് പുറമേ ആ ഉമ്മത്തിനേക്ക് മാർഗദർശനം നൽകുന്ന ദീപങ്ങളായി
ആ സമൂഹത്തിൽ കത്തിജ്വലിച്ചുകൊണ്ട് ജീവിച്ചിരുന്ന മഹാന്മാരായ നബിമാർ, ആ നബിമാരുടെ ജീവിതം എങ്ങനെയായിരുന്നു, ആ സമുദായത്തിന് ആ സമൂഹത്തിന് ദിശാബോധം നൽകിയിരുന്നത്, വെളിച്ചം പകർന്നിരുന്നത്, അതിനു സമാനമായ ദൗത്യം നടത്തുന്നവരാണ്, അതിനു സമാനമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നവരാണ് എന്റെ ഉമ്മത്തിലെ പണ്ഡിതന്മാർ എന്ന് ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ ഓർമ്മപ്പെടുത്തിയതാണ്. ആ ദൗത്യത്തിന്റെ പൂർത്തീകരണാർത്ഥം നമ്മുടെ ആലിമുകൾ അവരുടെ പ്രദേശങ്ങളിൽ അവർ ജീവിച്ച കാലഘട്ടങ്ങളിൽ ആ കാലഘട്ടത്തിന്റെ ആവശ്യങ്ങൾ തിരിച്ചറിഞ്ഞുകൊണ്ട് അവരേറ്റവും വലിയ വൈജ്ഞാനിക വിപ്ലവകാരികളായി പ്രവർത്തിച്ചു എന്നതിൻ്റെ അടയാളങ്ങളാണ് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ കേരളത്തിൽ വലിയ വിദ്യാഭ്യാസമുള്ളവരും വലിയ സാംസ്കാരികമായ ഉന്നതന്മാരാണെന്ന് അവകാശപ്പെടുന്നവരുമായ നവീനവാദികൾ അവർ പണ്ഡിതന്മാരെ പുച്ഛത്തോടെ കാണുന്നവരാണ്. അവർ പറയും, ഈ സമൂഹത്തെ, മുസ്ലിം സമുദായത്തെ പിന്നോട്ടടിപ്പിച്ചത് ഈ പണ്ഡിതന്മാരാണ്. വിവിധങ്ങളായ മതവിശ്വാസികളിൽ നടത്തുന്ന സ്ഥാപനങ്ങളുണ്ട്, അതേപോലെ വിവിധങ്ങളായ സമ്പന്നന്മാരായ ആളുകൾ നടത്തിക്കൊണ്ടിരിക്കുന്ന സ്ഥാപനങ്ങളുണ്ട്, അതേപോലെ വിവിധങ്ങളായ സംഘടനകളുടെ കീഴിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സ്ഥാപനങ്ങളുണ്ട്, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ട്. എന്നാൽ ആ സ്ഥാപനങ്ങളിൽ നിന്നെല്ലാം വിഭിന്നമായി കേരളത്തിലെ മഹാന്മാരായ പണ്ഡിതന്മാർ, ഉലമാക്കൾ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന ആ മഹനീയമായ പണ്ഡിത സഭയുടെ ആശീർവാദങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് ആ പണ്ഡിത സഭയുടെ തീരുമാനങ്ങൾ പ്രാവർത്തികമാക്കുന്നതിന് വേണ്ടി കർമ്മരംഗത്തിറങ്ങിയ മഹാന്മാരായ നമ്മുടെ ഉലമാക്കൾ, ആ ഉലമാക്കൾ സ്ഥാപിച്ച സ്ഥാപനങ്ങൾ, അവിടെ പഠിക്കുന്ന വിദ്യാർത്ഥിയുടെ ക്വാളിറ്റിയും മറ്റു സ്ഥാപനങ്ങളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളുടെ ക്വാളിറ്റികളും നമുക്ക് തിരിച്ചറിയാൻ വലിയ ഗവേഷണം ആവശ്യമുണ്ടാകില്ല. ഈ മഹാരഥന്മാരായ പണ്ഡിതന്മാർ സ്ഥാപിച്ച വിദ്യാ സ്ഥാപനങ്ങളിൽ, വിദ്യാഭ്യാസ കേന്ദ്രങ്ങളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ആദ്യമായി നൽകുന്ന ഏറ്റവും വലിയ സന്ദേശം, ഏറ്റവും വലിയ വിജ്ഞാനം, ഏറ്റവും വലിയ അറിവെന്ന് പറയുന്നത് ധാർമ്മികതയുടെ, ഇസ്ലാമിന്റെ മഹിതമായ ആ സന്ദേശങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഈ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾ അവരവരുടെ അധ്യാപകന്മാരെ കരാറോ ചെയ്യാറില്ല, അവരുടെ ഉത്താദമാരെ അവരുടെ അവകാശങ്ങൾ നേടിയെടുക്കാനെന്ന പേരിൽ മുറികൾക്കുള്ളിൽ പൂട്ടിയിടാറില്ല. സമരങ്ങളുടെ ആഭാസങ്ങളെ കൊണ്ട് പള്ളിയുടെയും മദ്രസകളുടെയും സ്കൂളിന്റെയും അതേപോലെ വിദ്യാഭ്യാസ സ്ഥാപനത്തിന്റെ വാഹനങ്ങളുടെയൊന്നും ജനൽ ചില്ലുകൾ, അല്ലെങ്കിൽ പൊതുസംവിധാനങ്ങളായി റോഡിലൂടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന വാഹനങ്ങളുടെ ജനൽ ചില്ലുകൾ ഒന്നും തകർക്കപ്പെടാറില്ല. ഈ സ്ഥാപനങ്ങളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഏറ്റവും ആദ്യമായും അന്തിമമായും അവർക്കെന്നുമെന്നും നൽകുന്ന സന്ദേശം ധാർമ്മികതയുടെ, അതേ ആത്മീയതയുടെ സന്ദേശങ്ങളാണ്. അവിടെ ഹൃദയങ്ങളിലേക്ക് ആ ഒരു നല്ല സന്ദേശങ്ങൾ കൈമാറിക്കൊണ്ട് മോനെ, വിദ്യാഭ്യാസം എന്ന് പറയുന്നത് മുതിർന്നവരെ ബഹുമാനിക്കുവാനുള്ള വിജ്ഞാനമാണ്, നിന്റെ പിതാവിനെ തിരിച്ചറിയാനുള്ള അറിവാണ്, മാതാവിനോട് സ്നേഹം പുലർത്തണമെന്നതിന്റെ അടയാളങ്ങളാണ്, ചെറിയവരോട് സ്നേഹം കാണിക്കണമെന്ന പാഠങ്ങളാണ്, നിന്റെ ഗുരുവിനെ ആ ഗുരുവിനോട് ഏറ്റവും വലിയ ആദരവ് സൂക്ഷിക്കണമെന്ന പാഠങ്ങളാണ്. നീ പഠിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം, നീ ഉപയോഗിക്കുന്ന ക്ലാസ് റൂമുകൾ, നീ പെരുമാറിക്കൊണ്ടിരിക്കുന്ന ഇടങ്ങളൊക്കെ നീ ബഹുമാനിക്ക
കാണിക്കേണ്ടതും അതിൻ്റെതായ മഹത്വങ്ങൾ സൂക്ഷിച്ചുകൊണ്ട് അങ്ങനെ കൈമാറേണ്ടത് കൈകാര്യം ചെയ്യേണ്ടതുമാണ് എന്ന രൂപത്തിലുള്ള വിദ്യാഭ്യാസമാണ് ഈ മഹത്തുക്കളായ പണ്ഡിതന്മാർ അവർ നേതൃത്വം നൽകുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലൂടെ നൽകിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഉസ്താദുമാർ ഈ ആലിമീങ്ങൾ എത്ര ശിഷ്യന്മാരെയാണ് വാർത്തെടുത്തത്, അവരാരെയും നമ്മളൊരു ഭീകരവാദത്തിന്റെയും അതിന്റെ കണ്ണികളായോ അതിന്റെ ശൃംഖലയിലെ അംഗങ്ങളായോ നമുക്ക് കാണാൻ കഴിയുന്നില്ല. ഇന്ന് നമ്മുടെ കേരളക്കരയിൽ മുസ്ലിം സമൂഹത്തെ മറ്റു മതവിശ്വാസികളും അല്ലാത്തവരുമൊക്കെ വളരെ ഭീതിയോടെ സംശയത്തോടെ വീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന കാലമാണ്. മുസ്ലിമീങ്ങൾ ഈ മുസ്ലിമീങ്ങളിൽ ആഗോളതലങ്ങളിൽ മുസ്ലിമീങ്ങളുടെ പേരിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഭീകരവാദ സംഘടനകൾ, ഭീകരപ്രവർത്തനങ്ങൾ, ആ ഭീകരപ്രവർത്തനങ്ങൾക്ക് ഒരു മതവും അംഗീകാരം നൽകുന്നില്ല. നമുക്കറിയാം ഏത് മതവും സ്നേഹമാണ് പഠിപ്പിക്കുന്നത്, ആ മതങ്ങളിലൊന്നും ഭീകരവാദമില്ല. എന്നാൽ ആ മതങ്ങളുടെയൊക്കെ പേരിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഏറ്റവും ആത്യന്തികമായി നാശം ആഗ്രഹിക്കുന്ന ആളുകൾ, അങ്ങനെയുള്ള കുറെ ആളുകൾ വിവിധങ്ങളായ മതങ്ങളിൽ നമുക്ക് കാണാൻ കഴിയും. ആഗോളതലത്തിൽ ഇസ്ലാമിന്റെ മുന്നിൽ ഇസ്ലാമിസ്റ്റുകൾ എന്ന പേരിൽ അറിയപ്പെടുന്ന, ഇസ്ലാമിന്റെ പേരെന്ന് പറഞ്ഞവകാശപ്പെട്ടുകൊണ്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന വിവിധങ്ങളായ സംഘടനകൾ, അതോരോ രാജ്യത്തോരോ പേരിലാണ് നമ്മളെപ്പോഴും പത്രങ്ങളിലൂടെ വായിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇന്ന് ലോകമൊട്ടാകെ ഭയപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഇസ്ലാമിക് സ്റ്റേറ്റ്, ഇസിൽ എന്ന പേരിൽ അല്ലെങ്കിൽ ഐസിസ് എന്ന പേരിൽ അല്ലെങ്കിൽ അങ്ങനെയുള്ള വ്യത്യസ്തമായ പേരുകളിൽ അറിയപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആ ഇസ്ലാമിക് സ്റ്റേറ്റ്, അബൂബക്കർ ബഗ്ദാദി എന്ന് പറയുന്ന ആ നശീകരണത്തിന്റെ ബുദ്ധി പ്രവർത്തിക്കുന്ന ആ മനുഷ്യൻ, ആ മനുഷ്യന്റെ നേതൃത്വത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ആ IS എന്ന് പറയുന്ന ആ സംഘടനയിലേക്കും അങ്ങനെയുള്ള വിവിധങ്ങളായ പ്രസ്ഥാനങ്ങളിലേക്കും ഈ കേരളക്കരയിൽ നിന്ന് ആരെങ്കിലും ആകർഷിക്കപ്പെടുമെന്ന് സ്വപ്നത്തിൽ പോലും ഈ കേരളത്തിൽ ഒരാളും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. കേരളത്തിൽ അത്രമാത്രം സൗഹൃദത്തോടെ, സ്നേഹത്തോടെ, സാഹോദര്യത്തോടെ വിവിധങ്ങളായ മതങ്ങൾ ജീവിച്ചു കൊണ്ടിരിക്കുന്ന പ്രദേശമാണ്. പ്രത്യേകിച്ച് മുസ്ലിം സമൂഹം, ആ മുസ്ലിം സമൂഹങ്ങളിൽ എന്നുമെന്നും അവരുടെ ആത്മീയമായ, അവരുടെ സാംസ്കാരികമായ, വൈയക്തികമായ പുരോഗതിക്ക് വേണ്ടി പാതിരാവാളുകളും പള്ളിപ്രഭാഷണങ്ങളും അങ്ങനെയുള്ള മതപരമായ പ്രവർത്തനങ്ങൾ നിരന്തരം നടന്നുകൊണ്ടിരിക്കുന്ന ആ മുസ്ലിം സമൂഹത്തിൽ നിന്ന് ഇത്തരം നശീകരണ പ്രസ്ഥാനങ്ങളിലേക്ക് ഒരാളെങ്കിലും അംഗമായി കിട്ടുമെന്ന് ഈ കേരളത്തിലെ ഒരാളും ഇതുവരെ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. എന്റെ സഹോദരന്മാരെ, ഈ അടുത്ത് കേട്ടിരുന്ന വാർത്തകളും പത്രങ്ങളിലൂടെയും മറ്റ് മീഡിയകളിലൂടെയുമെല്ലാം നമ്മൾ ശ്രവിച്ചുകൊണ്ടിരുന്നതെല്ലാം യാഥാർത്ഥ്യമാണെങ്കിൽ അതേപോലെ കാണാതായി പോയ ആളുകളുടെ കുടുംബക്കാരും അവരെ കുറിച്ച് പ്രചരിപ്പിക്കപ്പെടുന്ന വാർത്തകളൊക്കെ സത്യസന്ധമാണെന്ന് നമുക്ക് വിശ്വസിക്കേണ്ടി വരികയാണെങ്കിൽ, നോക്കൂ, നിങ്ങൾ കേരളത്തിൽ നിന്ന് ഈ കേരളത്തിലെ ഇസ്ലാമികമായ സംസ്കാരത്തിൽ ജീവിച്ചിട്ട് ഈ ഇസ്ലാമിക സംസ്കാരം മതിയാകാതെ ഇവിടുത്തെ ഇസ്ലാമികമായ അന്തരീക്ഷത്തിന്റെ ജീവിതം സമ്പൂർത്തീകരണം ലഭിക്കാത്തതാണ്. ഇവിടെ ജീവിച്ചാൽ സ്വർഗത്തിലേക്ക് പ്രവേശനം സാധ്യമാവുകയില്ല എന്ന് വിശ്വസിച്ചുകൊണ്ട് അല്പന്മാരായ ആളുകളാണെങ്കിലും അല്ലെങ്കിൽ വിരലിലെണ്ണാൻ കഴിയുന്ന ആളുകളാണെങ്കിലും നമ്മുടെ കേരളത്തിൽ നിന്ന് ഇവിടെ നിന്ന് കാണാതായിട്ടുണ്ടെങ്കിൽ, എന്റെ സഹോദരന്മാരെ, അവരാരും നമ്മളീ പറയുന്ന ആലിമീങ്ങളുടെ, ഈ പണ്ഡിതന്മാരുടെ ഈ കേരളക്കരയിൽ 1926 മുതൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന ആ മഹിതമായ പണ്ഡിത സഭ, ആ സഭയുടെ കാലാകാലങ്ങളായ പ്രവർത്തനങ്ങളുടെ ഫലമായി 1951 വിദ്യാഭ്യാസ ബോർഡും, 54 സമസ്ത കേരള സുന്നി യുവജന സംഘവും, 73
കേരള സ്റ്റേറ്റ് സുന്നി സ്റ്റുഡൻസ് ഫെഡറേഷനും ഇതാ ഈ കഴിഞ്ഞ വർഷത്തിനായി കേരള മുസ്ലിം ജമാഅത്ത് എന്ന ബഹുജന സംഘടനയടക്കമുള്ള ഈ വിവിധങ്ങളായ ശ്രേണികളിലായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഈ പണ്ഡിത സഭയ്ക്ക് കീഴിലായി വിവിധ രൂപത്തിൽ പ്രവർത്തിക്കുന്ന കേരളത്തിലെ ഏതെങ്കിലും ഒരു സഭയിൽ ഏതെങ്കിലും ഒരു സംഘടനയിൽ നിന്നുള്ള ഒരാളെയും ഒരു ഭീകരവാദത്തിന്റെ പേരിലും എവിടെയും സംശയിക്കപ്പെട്ടിട്ടില്ല. അതിന്റെ പേരിൽ അവരാരെയും കാണാതായിട്ടില്ല. അതിന്റെ പേരിൽ ഇസ്ലാമിക ജീവിതം ഇവിടെ പൂർത്തീകരിക്കപ്പെടാൻ കഴിയുന്നില്ലെന്ന് പറഞ്ഞ് അവരാരും യമനിൽ ദമ്മാജിലേക്ക് യാത്രയായിട്ടില്ല. നോക്കൂ നിങ്ങൾ സഹോദരന്മാരെ, എത്രമാത്രം വികലമായ വിശ്വാസമാണ് ഈ സലഫികളാകുന്ന നവീനവാദികൾ ജമാഅത്തെ ഇസ്ലാമിയും അതേപോലെ മുജാഹിദും അടക്കമുള്ള പ്രസ്ഥാനങ്ങൾ കേരളത്തിലെ അവിടെ അനുയായികളിലേക്ക് കുത്തിവച്ച വിഷത്തിന്റെ ആഴമത്രയാണ്. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ സഹോദരന്മാരെ, യമനിൽ ഒരു പ്രദേശമുണ്ട് ദമ്മാജ് എന്ന് പറയുന്ന സ്ഥലം. യമനിന്റെ മഹത്വം നിങ്ങൾക്കറിയാമോ? അല്ലാഹുവിന്റെ ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അൽ ഈമാനു യമാനിൻ വൽ ഹിക്മതു യമാനിയ, ഈമാൻ ആ ഈമാനിന്റെ ആധാരം കിടക്കുന്നത് യമനിലാണ്, വിജ്ഞാനം ലോകത്തേക്ക് പരന്നൊഴുകുന്നത് യമനിൽ നിന്നാണെന്ന അല്ലാഹുവിന്റെ ഹബീബിന്റെ സന്ദേശത്തിന്റെ പൂർത്തീകരണാർത്ഥം ഈ കേരളത്തിലേക്ക് മഹാനായ മമ്പുറത്ത് തങ്ങൾ യമനിലെ ഹലറമൗത്തിൽ നിന്നു വന്ന മഹാനാണ്. അതേപോലെ മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം തങ്ങൾ യമനിൽ നിന്നാണ് നമ്മുടെ പൊന്നാനിയിൽ വന്നുകൊണ്ട് ഈ വിളക്ക് തിരുത്തിക്കൊണ്ട് തളിയ പണ്ഡിത സഭയെ ഈ കേരളത്തിനു സമ്മാനിച്ചത്. അങ്ങനെ വലിയ ഇസ്ലാമിന്റെ ആധാരമായി അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച ആ യമനിലെ ഭൂരിഭാഗം പ്രദേശങ്ങളിൽ ജീവിക്കുന്നത് നല്ല വിശ്വാസികളായ ആളുകളാണ്, സത്യവിശ്വാസികളായ ആളുകളാണ്, അല്ലാഹുവിന്റെ ഹബീബിനോട് അദമ്യമായ സ്നേഹം പുലർത്തുന്നവരാണ്. അവരാരും വഴികെട്ടവരോ വഴികേടിലോ എത്തിയവരല്ല. എന്നാൽ ആ യമനിലെ ദമ്മാജ് എന്ന് പറയുന്ന ഒരു പ്രദേശത്ത് കുറെ സലഫികൾ ജീവിക്കുന്നുണ്ട്. ആ സലഫികൾ ഇബ്നു അബ്ദുൽ വഹാബ് എന്ന് പറയുന്ന ആ നജദിൽ ഭുജാതനായ ആ മനുഷ്യന്റെ വികലമായ ആശയങ്ങളെ പേറി നടക്കുന്ന ചില ബുദ്ധിജീവികളാണ്. ആ ബുദ്ധിജീവികളുടെ സവിശേഷത എന്താണെന്നറിയുമോ? അവർ പഠിച്ചു നോക്കുമ്പോൾ അവർക്ക് മനസ്സിലായ ഇസ്ലാം മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മതങ്ങളിൽ നിന്ന് അവർ പഠിച്ച ഇസ്ലാം അവർ പഠിച്ചു നോക്കുമ്പോൾ അവർക്ക് മനസ്സിലായത് അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉപയോഗിക്കാത്തതൊന്നും ഉപയോഗിക്കാൻ പാടില്ല, അല്ലാഹുവിന്റെ റസൂൽ ആ റസൂലുള്ളാഹിന്റെ കാലത്തില്ലാത്ത ഒന്നും ഉപയോഗിക്കാൻ പാടില്ല. അതുകൊണ്ട് ദമ്മാജിൽ ജീവിക്കുന്ന സലഫികൾ എത്ര വലിയ കണ്ണുവൊട്ടന്മാരാണെങ്കിലും അവർ കണ്ണട ഉപയോഗിക്കാറില്ലത്രേ. കാരണം അവർക്കുള്ള ന്യായം അള്ളാന്റെ റസൂലിന്റെ കാലത്ത് കണ്ണടയില്ലല്ലോ എന്നാണ്. നമ്മൾ ഉപയോഗിക്കുന്നത് പോലെ ഇങ്ങനെയുള്ള ബോൾഡ് പേനയോ അങ്ങനെയുള്ള പേനകളൊന്നും അവർ ഉപയോഗിക്കില്ലത്രേ. അവരേതെങ്കിലും മഷിക്കുപ്പിയിൽ കുത്തിക്കൊണ്ട് ആ പേനത്തലപ്പിൽ അല്ലെങ്കിൽ ഒരു കൊള്ളിക്കഷ്ണത്തിന്റെ തലപ്പിലേക്ക് മഷി പകർന്നുകൊണ്ട് പേപ്പറിലേക്ക് എഴുതുന്ന ആറാം നൂറ്റാണ്ടിലെ ആ രീതിയിൽ തന്നെ ജീവിക്കണമെന്നാണത്രേ ആ വികലമായ വിശ്വാസം പുലർത്തിക്കൊണ്ടിരിക്കുന്ന ആളുകൾ പുലമ്പിക്കൊണ്ടിരിക്കുന്നത്. അവർ പറയുന്നു അത്രേ, ഇവിടെയൊന്നും ജീവിച്ചാൽ ശരിയാകില്ല. ജീവിതം ശരിയാകണോ? ആടുകളെ മേച്ചുകൊണ്ട് ജീവിക്കണം, ഒട്ടകത്തിന്റെ പാല് കടിച്ചു ജീവിക്കണം, എങ്കിലേ ഇസ്ലാം പൂർത്തിയാകൂ. ഒന്നാലോചിച്ചു നോക്കൂ സഹോദരന്മാരെ, മഹാന്മാരായ നമ്മുടെ ആലിമീങ്ങൾ, സാദാത്തുക്കൾ, സൂഫിയാക്കൾ കാലാകാലങ്ങളിലായി ഈ സമൂഹത്തിനുണ്ടാകുന്ന അഭിവൃദ്ധികളെ ഇസ്ലാമിന്റെ വഴിയിലൂടെ പഠിപ്പിച്ചു തന്നുകൊണ്ട് ഈ സമൂഹത്തെ ആധുനിക കാലഘട്ടത്തിനനുസൃതമായി ജീവിക്കുവാൻ ഉതകുന്ന രൂപത്തിൽ
ഈ സമൂഹത്തെ നയിച്ചുകൊണ്ടിരുന്നപ്പോൾ ആ പണ്ഡിതന്മാരുടെ വേഷം നോക്കിക്കൊണ്ട് ഇവർ അന്തംകമ്മികളാണ്, ഇവർ ബുദ്ധിയില്ലാത്തവരാണ്, ഇവർ സംസ്കാരമില്ലാത്തവരാണ് എന്ന് പറഞ്ഞുകൊണ്ട് മഹാന്മാരായ ആ പണ്ഡിതന്മാരെ ആക്ഷേപിച്ചിരുന്ന ആളുകൾ ഇന്നതാ ആ ആളുകളാണ് ഏറ്റവും വലിയ മന്ദബുദ്ധികളായി അന്തംകമ്മികളായി ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് അവർ പറയുന്ന ആശയങ്ങൾ ലോകത്തിലേതെങ്കിലും ഒരു സമൂഹം, അത് ഏത് മതക്കാരുമാകട്ടെ, ഏതെങ്കിലും ഒരു സമൂഹം അങ്ങനെയൊരു വിശ്വാസങ്ങളോ അങ്ങനെയൊരു ജീവിത ചര്യകളോ പുലർത്തുന്നുണ്ടാകുമോ? നമുക്കങ്ങനെ തോന്നുന്നില്ല. എന്റെ സഹോദരന്മാരെ, ഏറ്റവും വലിയ അന്ധവിശ്വാസവുമായി ജീവിക്കുന്ന ഈ ആളുകൾ ഇവരാണത്രേ എന്റെ സഹോദരന്മാരെ ഏറ്റവും വലിയ പരിഷ്കാരികൾ. അവരാണത്രേ വിദ്യാഭ്യാസത്തിന്റെ എല്ലാവിധ വഴികളും തിരിച്ചറിഞ്ഞവർ. സഹോദരന്മാരെ, നമ്മുടെ ഈ മഹനീയമായ സദസ്സിലേക്ക് ആദരണീയരായ സയ്യിദ് സൈനുദ്ദീൻ സൈനുദ്ദീൻ സൈനു സയ്യിദ് സൈനുൽ ആബിദീൻ ബാഫഖി തങ്ങൾ കടന്നു വരുന്നു. ഒരു കാലഘട്ടത്തിൽ നമ്മുടെ കേരളത്തിന് വലിയ ആത്മീയമായ നേതൃത്വം നൽകിയിരുന്ന സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങൾ, തങ്ങളറിയാത്തവരാരുമുണ്ടാകില്ല, തങ്ങളവരുടെ പുത്രനാണ്, നമ്മുടെ മജ്ലിസിലേക്ക് കടന്നു വരുന്നു. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. സഹോദരന്മാരെ, ഞാൻ പറഞ്ഞു വരുന്നത് അങ്ങനെ നമ്മുടെ സാത്വികരായ പണ്ഡിതന്മാർ സൂഫിയാക്കളായി ജീവിച്ച, ജീവിതത്തിൽ ഒരു കറാഹത്ത് പോലും പ്രവർത്തിക്കാത്ത മഹാനായ കണ്ണിയത്ത് അഹമ്മദ് മുസ്ലിയാർ, ആ മഹാനായ കണ്ണിയത്ത് ഉസ്താദിനെ കേൾക്കാത്തവരുണ്ടാകില്ല. പുതിയ തലമുറ ആ കണ്ണിയത്ത് ഉസ്താദിന്റെ ചരിത്രം പഠിക്കൽ അനിവാര്യമാണ്. മഹാനായ കണ്ണിയത്ത് ഉസ്താദ് ജീവിതത്തിൽ വളരെയധികം സൂക്ഷ്മത പുലർത്തുന്ന മഹാനായിരുന്നു. മഹാനായ കണ്ണിയത്ത് ഉസ്താദ് തന്റെ ജോലിത്തലത്തു നിന്ന് നാട്ടിലേക്ക് വരുമ്പോൾ അങ്ങാടിയിൽ ഇറങ്ങിക്കൊണ്ട് മത്സ്യം വാങ്ങി ആ മത്സ്യത്തിന് വില ചോദിച്ചുകൊണ്ട് അതിന്റെ എണ്ണം ഉറപ്പിച്ചുകൊണ്ട് വീട്ടിലെത്തിയപ്പോൾ വീട്ടുകാരിയോട് എണ്ണം പറഞ്ഞു കൊടുക്കുമ്പോൾ ആ വീട്ടുകാരി പരിശോധിക്കുമ്പോൾ ഒരു മത്സ്യം ഏറെയുണ്ട്. കണ്ണിയത്ത് ഉസ്താദിന്റെ മനസ്സിൽ വേവലാതിയായി. ആ മത്സ്യ കച്ചവടക്കാരൻ അറിയാതെ ഒരു മത്സ്യം തന്നല്ലോ, അല്ലാഹുവേ ഇതെനിക്ക് അനുവദനീയമല്ലോ എന്നാലോചിച്ചുകൊണ്ട് എന്റെ സഹോദരന്മാരെ, ഇക്കാലത്തെ പോലെ യഥേഷ്ടം വാഹനങ്ങൾ ഉപയോഗിക്കുന്ന കാലമല്ല. കണ്ണിയത്ത് ഉസ്താദ് തന്റെ വീട്ടിൽ നിന്ന് അതാ അങ്ങാടിയിലേക്ക് മത്സ്യ കച്ചവടക്കാരനെ ലക്ഷ്യമാക്കിക്കൊണ്ട് നടന്നു നീങ്ങുകയാണ്. ആ മത്സ്യം വിൽക്കുന്ന ആളടുക്കലേക്ക് ചെന്നുകൊണ്ട് നീ തന്ന മത്സ്യത്തിൽ ഒരെണ്ണം വേറെ ഉണ്ടല്ലോ മോനെ എന്ന് പറഞ്ഞുകൊണ്ട് സത്യസന്ധത പ്രകടിപ്പിക്കുമ്പോൾ ആ മത്സ്യക്കച്ചവടക്കാരൻ പറഞ്ഞു, ഉസ്താദേ, ഞാൻ ഉസ്താദിന് മനസ്സ് തൃപ്തിപ്പെട്ടുകൊണ്ട് എന്റെ വകയായി നൽകിയതാണ്. ഉസ്താദ് പറഞ്ഞു, മോനെ ഏറെ തരുമ്പോൾ ഒന്ന് പറയണ്ടേ എന്ന് പറഞ്ഞുകൊണ്ട് ആ മത്സ്യക്കച്ചവടക്കാരന് ഒരു ഉപദേശം നൽകിക്കൊണ്ട് അന്യന്റെ ഒരു ഹക്കിന്റെ ഒരു അംശം പോലും എന്റെ സമ്പത്തിലുണ്ടാകരുത്, എന്റെ ഭക്ഷണത്തിലുണ്ടാകരുത്, ഞാൻ കഴിക്കുന്ന അന്നത്തിലോ എന്റെ മക്കൾക്ക് നൽകുന്നതിലോ ഒരന്യന്റെ ഹക്കും ഉണ്ടാകരുതെന്ന ഏറ്റവും വലിയ സൂക്ഷ്മതയുടെ ആ ഒരു ജീവിതം വഹിച്ചിരുന്ന സാത്വികരായ പണ്ഡിതന്മാർ, അവരെക്കാളും വലിയ സൂഫിയാക്കൾ ആരാണ് സഹോദരന്മാരെ? മറ്റ് നമുക്ക് എണ്ണുവാനുള്ളത് ഈ സൂഫിയാക്കളായി ജീവിതം നയിച്ചിരുന്ന ആളുകൾ, ആ ആളുകളെയാണ് അന്ധവിശ്വാസികൾ എന്ന് പറഞ്ഞുകൊണ്ട്, ലോകം തിരിയാത്തവർ എന്ന് പറഞ്ഞുകൊണ്ട് ആക്ഷേപിക്കുന്നത്. എന്റെ സഹോദരന്മാരെ, താജുൽ ഉലമാ സയ്യിദ് അബ്ദുറഹ്മാൻ അൽ ബുഖാരി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് ഈ അടുത്ത കാലം വരെ നമുക്ക് നേതൃത്വം നൽകിയ മഹാനായിരുന്നല്ലോ. ആ താജുൽ ഉലമയുടെ ജീവിതം നിങ്ങൾക്കറിയില്ലേ? എത്ര ക്ഷീണിതനാണെങ്കിലും രാത്രി എത്ര വൈകിട്ടാണ് കടന്നതെങ്കിലും അതാ രാത്രിയുടെ അന്ത്യാമങ്ങളിൽ
അല്ലാഹുമായി നടത്തുന്ന മുനാജാത്ത്, ആ മുനാജാത്തുകാരെയൊക്കെ അന്ധവിശ്വാസികളായും വല്ലാത്ത അസ്വസ്ഥത തോന്നുകയാണ്. ഇവരാണത്രേ പുരോഗമനവാദികൾ, ഇവരാണത്രേ കാലത്തിന്റെ ചുവരെഴുത്തുകൾ വായിച്ചിരുന്നവർ. എന്റെ സഹോദരന്മാരെ, ഇത്രമാത്രം പിന്നോട്ടടിക്കുന്ന ജീവിതങ്ങളും വിശ്വാസങ്ങളും പുലർത്തുന്ന വേറെ ഏതെങ്കിലും സമൂഹം ലോകത്ത് ജീവിച്ചിരിക്കുന്നുണ്ടോ? മനസ്സിലാക്കുവാൻ തന്നെ പ്രയാസമാണ്. എന്റെ സഹോദരന്മാരെ, അങ്ങനെ ഈ കേരളത്തിൽ നിന്ന് അതാ ദമ്മാജിലേക്കും അതേപോലെ അങ്ങ് അഫ്ഗാനിസ്ഥാൻ കാണാറുള്ള അതുപോലെ ഒരു കറുത്ത റിപ്പണിഞ്ഞുകൊണ്ട് ഭീകര സ്വത്വങ്ങളായി കാണുന്ന ആ രൂപങ്ങളിലൂടെ തോക്കുവേന്തിക്കൊണ്ട് ഞങ്ങളാണ് ഇസ്ലാമിന്റെ യഥാർത്ഥ വിശ്വാസികൾ, ഈ തോക്കാണ് ഇസ്ലാമിന്റെ അടയാളം, ഞങ്ങളാണ് യഥാർത്ഥ വിശ്വാസികൾ എന്ന് പറഞ്ഞുകൊണ്ട് യഥാർത്ഥ വിശ്വാസികൾക്ക് നേരെ തന്നെ തോക്കു ചൂണ്ടിക്കൊണ്ട് ആ വിശ്വാസികളെ തന്നെ കൊന്നൊടുക്കുന്ന രൂപത്തിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഭീകരവാദികൾ, ആ ഭീകരവാദികളുടെ ആശയം എന്റെ സഹോദരന്മാരെ സലഫികൾ പുലർത്തുന്ന ആശയങ്ങളാണ്. ആ സലഫികളാണ് ഈ സമയത്ത് എന്റെ സഹോദരന്മാരെ ആ സലഫികളുടെ ആശയങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ടാണ് ലോകത്തുള്ള ഭീകരവാദ പ്രസ്ഥാനങ്ങളെല്ലാം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. വിവിധങ്ങളായ രാജ്യങ്ങളിൽ വിവിധ പേരുകളിൽ അഷബാബ് എന്ന പേരിൽ, ബോക്കോ ഹറാം എന്ന പേരിൽ, അങ്ങനെ ഹർക്കത്തുൽ മുജാഹിദീൻ എന്ന പേരിൽ, അങ്ങനെ ഏതെല്ലാം വിഘടന വിധ്വംസവാദ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഏതെല്ലാം ദുശക്തികളുണ്ടോ, ആ ദുശക്തികളെല്ലാം ലോകത്ത് അവരെ ഉൾക്കൊള്ളുന്ന ആശയം, ഈ മഹാരഥന്മാരാകുന്ന ആളുകൾ പഠിപ്പിച്ച ആശയത്തിൽ നിന്ന് വ്യത്യസ്തമായ ആശയമാണ്. അവരുടെ വിശ്വാസപ്രകാരം മഹാന്മാരുടെ മഖബറകൾ തച്ചു പൊളിക്കേണ്ടതാണ്. അതാണ് ലോകത്തെമ്പാടും നമ്മൾ കണ്ടിട്ടുള്ളത്. സിറിയയിലും അതിന്റെ ചിത്രങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. എവിടെ നോക്കിയാലും ഈ ഒരനുഭവങ്ങളാണുള്ളത് എന്റെ സഹോദരന്മാരെ. എന്നാൽ ഈ കേരളക്കരയിൽ ഇന്നുവരെ ദീനിന് നേതൃത്വം നൽകിയ ആലിമുകൾ പഠിപ്പിച്ച ഒരു ശിഷ്യൻ പോലും, അവരിൽ നിന്ന് സന്ദേശം ലഭിച്ച ഒരു പ്രവർത്തകൻ പോലും ഈ ഭീകരവാദത്തിന്റെ അഡ്രസ്സുകളിൽ അവരുടെ പേരുകൾ ചേർക്കപ്പെട്ടിട്ടില്ല. അവരാരും അങ്ങനെ ഏതെങ്കിലും രാജ്യത്തിലേക്ക് തിരോപവിച്ചിട്ടില്ല. അവർ നമ്മുടെ രാജ്യത്തു തന്നെ ഇന്നും ജീവിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ പണ്ഡിതന്മാരുടെ കീഴിലാണ് യഥാർത്ഥ ജീവിതമുള്ളത് എന്ന് വിശ്വസിക്കുന്നവരാണ് എന്റെ സഹോദരന്മാരെ. ആ രൂപത്തിൽ ഒരു കാലഘട്ടത്തിൽ നമ്മുടെ സമൂഹത്തിന് നേതൃത്വം നൽകിയിരുന്ന മഹാനുഭാവനായിരുന്നു മഹാനായ TT ഉസ്താദ്. ആ TT ഉസ്താദ് 10-12 വർഷങ്ങൾക്ക് മുമ്പ് ഹജ്ജ് യാത്ര വേളയിൽ ആ പുണ്യഭൂമിയിൽ ഉസ്താദിന്റെ എന്നുമെന്നുമുള്ള പ്രാർത്ഥനയുടെ ഫലമായി ആ പുണ്യഭൂമിയിൽ വിശ്രമിക്കുവാൻ മഹാനവർക്ക് ഭാഗ്യം ലഭിച്ചിരിക്കുകയാണ്. ആ മഹാനുഭാവന്റെ പറക്കത്തു കൊണ്ട് അല്ലാഹു നമ്മെ നന്നാക്കുമാറാകട്ടെ. മഹാനായ സയ്യിദ് സൈനുദ്ദീൻ സൈനുൽ ആബിദീൻ ബാഫഖി തങ്ങൾ, മഹാനവറുകളുടെ പിതാവ് സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങൾ, അവരും മറവിട്ട് കിടക്കുന്നത് ആ പുണ്യ പുങ്കാവനത്തിലാണ്. അവരൊക്കെ അല്ലാഹുവിനോട് കരഞ്ഞു കലങ്ങിയ കണ്ണുകളെ കൊണ്ട് പ്രാർത്ഥിച്ചിരുന്നത് ആ ഭൂമികയിലൊന്ന് കിടക്കുവാൻ അവസരം തരണേ എന്ന പ്രാർത്ഥനകളായിരുന്നു എന്റെ സഹോദരന്മാരെ. ആ മഹാനുഭാവരുടെ പറക്കത്തുകൊണ്ട് അല്ലാഹു നമ്മയെല്ലാം നല്ല മനുഷ്യരായി, സ്വാലിഹീങ്ങളായി, അഹ്ലു സുന്നത്തി വൽ ജമാഅത്തിന്റെ ഖാദിമുകളായി, പ്രവർത്തകനായി സ്വീകരിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന വിശുദ്ധമായ ഖുർആനിക വാക്യത്തിൽ ഈ യോഗത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. വ ആഖിറു ദഅവാന.